ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഇതേ ബ്രേക്കൽ കാല് വെച്ചുകൊണ്ട് നമ്മളിതേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ ടേൺ എടുക്കണം. നിങ്ങൾ നോക്കിക്കേ കണ്ടോ. അപ്പൊ എനിക്കിവിടെ ക്ലച്ച് ചവിട്ടിയേക്കുന്നതുകൊണ്ട് എത്ര വേണമെങ്കിലും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വീണ്ടും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കാർ ഡ്രൈവിംഗിൽ നിങ്ങൾക്ക് വളവുകളിൽ എപ്പോൾ ക്ലച്ച് യൂസ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ച് കൺഫ്യൂഷൻ ഉണ്ടോ? ഇപ്പോൾ ഉദാഹരണം പറയാം, വളവുകൾ ഡിഫറെൻ്റ് ആയിട്ടുണ്ട്. ഒന്ന്, ഇറക്കത്തോടു കൂടിയ വളവുകളുണ്ട്, കയറ്റത്തോടു കൂടിയ വളവുകളുണ്ട്, അതുപോലെ തന്നെ ചെറിയ നിരപ്പായിട്ട് റോഡിൽ വരുന്ന വളവുകളുണ്ട്, ഗട്ടറോട് കൂടിയ റോഡിൽ ഉണ്ടാകുന്ന വളവുകളുണ്ട്. അങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വളവുകൾ വരും. അപ്പോൾ ഇങ്ങനെയുള്ള സിറ്റുവേഷനിൽ ക്ലച്ച് ചവിട്ടാമോ, ഇനി ക്ലച്ച് എപ്പോൾ ചവിട്ടണം, അതോടൊപ്പം തന്നെ ക്ലച്ച് എങ്ങനെ കൃത്യമായിട്ട് ബാലൻസ് ചെയ്യണം, അതിനോടൊപ്പം തന്നെ നമ്മൾ ബാലൻസ് ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ് ബ്രേക്കിൻ്റെ കൺട്രോളിങ്. അപ്പോൾ ഇതെങ്ങനെ ശരിയായ രീതിയിൽ ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു ഡീറ്റെയിൽ വീഡിയോ ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളെ വളവുകളിലുള്ള ഡ്രൈവിംഗ് കൃത്യമായിട്ടും വണ്ടി ഓടിച്ച് തന്നെ നിങ്ങളെ കാണിച്ചു തരാം. ഡിഫറെൻ്റ് ആയിട്ടുള്ള വളവുകളിലൂടെ നമുക്കൊന്ന് ഡ്രൈവ് ചെയ്ത് നോക്കാം. എന്തായാലും നിങ്ങൾ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ട് കാണാൻ ശ്രമിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഗുണമായെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഒപ്പം ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്കുക. അപ്പം നമുക്ക് നേരെ ഇന്നത്തെ വീഡിയോയിലേക്ക് പ്രവേശിക്കാം. ഇനി നിങ്ങൾ, ഞാൻ ഡ്രൈവിങ്ങിൽ ഓരോ വളവുകൾ വരുന്ന സമയത്ത് എൻ്റെ ഫുട് പെഡൽ കൺട്രോൾ ചെയ്യുന്നതെന്ന് നോക്കി മനസ്സിലാക്കുക. എവിടെയൊക്കെ ഞാൻ ക്ലച്ച് യൂസ് ചെയ്യുന്നുണ്ട്, എവിടെയൊക്കെ ക്ലച്ച് യൂസ് ചെയ്യാതിരിക്കുന്നു, എവിടെ നമ്മൾ ബ്രേക്ക് ചെയ്യുന്നു എന്നുള്ളതൊക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം, ഒപ്പം തന്നെ പറഞ്ഞു തരാം, നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഇപ്പോൾ ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി എടുക്കുകയാണ്, ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്നു. ഓക്കെ, നമ്മളിതേ വണ്ടി റൈറ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് റോഡിലേക്ക് പ്രവേശിക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നിട്ട് വണ്ടി എടുത്തു, അതിനുശേഷം ഞാനിത് ക്ലച്ച് എന്ന് കാലെടുത്ത് വെക്കുകയാണ്. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഞാൻ കയറ്റമാണ്, ഇനി കയറ്റത്തോട് കൂടിയ ഒരു വളവാണ് നിങ്ങളിവിടെ കാണാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഈ കയറ്റം ഫസ്റ്റ് ഗിയറിൽ ഇങ്ങനെ കയറി വരികയാണ്. ഇനിയിപ്പോൾ ഇവിടെ ഒരു വളവുണ്ട്, അപ്പം നമുക്കിവിടെ മാക്സിമം ഇതേ ലെഫ്റ്റ് സൈഡിലേക്ക് ഇങ്ങനെ ചേർന്നിട്ട് ഇവിടെ നമുക്ക് ക്ലച്ചിലേക്ക് വരേണ്ട കാര്യമില്ല. നോക്കുക, കണ്ടോ, ഇവിടെ നമുക്ക് ക്ലച്ചിലേക്ക് വരേണ്ട കാര്യമില്ല, നമുക്ക് ജസ്റ്റ് ഫസ്റ്റ് ഗിയറിൽ തന്നെ ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിയുടെ മൂവ്മെൻറ്റ്സ് കൺട്രോൾ ചെയ്ത് ഓടിക്കുക. ഇപ്പോൾ ഞാൻ വണ്ടിക്ക് വീണ്ടും സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഇവിടെ വീണ്ടും ചെറിയൊരു വളവാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള വളവുകളിൽ നമുക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല, കാരണം ഇവിടെ നമുക്ക് നിരപ്പായിട്ടുള്ള റോഡിലുള്ള ഒരു വളവാണ്. പക്ഷേങ്കിൽ ക്ലച്ചിൻ്റെ യൂസ് എപ്പോഴാണ് വരുന്നത്? നമ്മൾ മുന്നോട്ട് കയറി പോകുന്ന സാഹചര്യത്തിൽ മുൻവശം കാണാൻ പറ്റാത്ത കയറ്റത്തോട് കൂടിയ വളവിലാണെങ്കിൽ നമുക്ക് ക്ലച്ചിലേക്ക് കാല് വരേണ്ടി വരും. അതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നമ്മൾ മുൻവശം കാണാത്ത വളവിലേക്ക് വരുന്ന സമയത്ത് ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മളുടെ വാഹനം നിർത്തി കൊടുക്കണം. അപ്പോൾ അതിന് അഡ്വാൻസ് ആയിട്ട് ക്ലച്ചിലേക്ക് വരിക. അപ്പോൾ ഒരു കയറ്റത്തൊരു വളവ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇത്രയേ ഉള്ളൂ, നല്ല വളവുകളാണ് നമുക്ക് ഓപ്പോസിറ്റ് സൈഡിൽ നിന്ന് വരുന്ന വണ്ടികൾ കയറ്റത്ത് വളവിൽ തിരിഞ്ഞു വരുന്നത് കാണാൻ കഴിയാത്ത സാഹചര്യം വരുമ്പോൾ എന്ത് ചെയ്യണം, നേരത്തെ തന്നെ ക്ലച്ച് പെഡലിലേക്ക് ജസ്റ്റ് നിങ്ങൾ കാലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം നമ്മൾ ഒരു മെയിൻ റോഡിലേക്ക് വന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, വീണ്ടും നമ്മളിവിടുന്ന് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകി സെക്കൻഡ് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പോൾ സ്ട്രെയിറ്റ് റോഡിൽ ഇങ്ങനെ പോവാണ്. വീണ്ടും നിങ്ങൾ നോക്കുക, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ക്ലച്ച് പിടിക്കുന്നു, റോഡ് സ്ട്രെയിറ്റ് ആയി തേർഡ് ഗിയറിലേക്ക് ഇട്ടു. ഇപ്പം ഞാനിങ്ങനെ മൂന്നാമത്തെ ഗിയറിൽ പോവുകയാണ്, വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണ്, വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നാലാമത്തെ ഗിയറിൽ പോവുകയാണ്. ഇനി എപ്പോഴാണ് നമുക്ക് ഇറക്കത്തോട്ട് കൂടിയ റോഡുകളിൽ ക്ലച്ച് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നത്? ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ ബ്രേക്ക് പെടലിൽ എൻ്റെ കാലിരിപ്പുണ്ട്, ഒപ്പം തന്നെ വീതി കുറഞ്ഞ റോഡിലൂടെയാണ് നമ്മൾ ഡ്രൈവ് ചെയ്ത് പോകുന്നത്. ഇപ്പോൾ ഇവിടെ ഫ്രണ്ടിലായിട്ട് ഒരു പയ്യൻ നടന്നു പോകുന്നുണ്ട്, അപ്പോൾ എൻ്റെ കാൽ ഇതേ നേരത്തെ ക്ലച്ചിലേക്ക് വന്നു. കാരണം ചിലപ്പോൾ എനിക്കിവിടെ വണ്ടി സ്ലോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ എനിക്ക് ഒരു ഗിയർ ഒന്ന് ഡൗൺ ചെയ്യേണ്ട സിറ്റുവേഷനാണ്. ഇപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കുക, ഇറക്കത്തോട് കൂടിയ ചെറിയൊരു വളവാണ്, ഫോർത്ത് ഗിയറിലാണ് നിൽക്കുന്നത്. ഇതേ ഞാൻ ക്ലച്ച് ഔട്ടുന്ന തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, കാരണം ഇപ്പോൾ ഇവിടുന്ന് ഒരു വണ്ടി കയറി വരുന്നുണ്ട്. അപ്പം ഇവിടെ സൈഡിലേക്ക് എൻ്റെ വണ്ടി ഒരുപാട് ഒതുക്കാനായിട്ടുള്ള സ്പേസ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ നേരത്തെ ക്ലച്ചിലും ബ്രേക്കിലും വന്ന് വണ്ടി സ്ലോ ചെയ്തു. അപ്പം ഇറക്കത്ത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ക്ലച്ച് യൂസ് ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള സിറ്റുവേഷനിലാണ്. ഇപ്പം തന്നെ നിങ്ങൾ നോക്കുക, എൻ്റെ കാല് ക്ലച്ചിലും ബ്രേക്കിലും ഉണ്ട്, കാരണം ഈ സൈഡിൽ കുറച്ച് പിള്ളേർ നിൽപ്പുണ്ട്, ഓപ്പോസിറ്റ് ഒരു വണ്ടി വന്നു. അപ്പോൾ അങ്ങനെയുള്ള സിറ്റുവേഷനിൽ ചിലപ്പോൾ എൻ്റെ വണ്ടി സ്ലോ ചെയ്യേണ്ടി വരും, അല്ലെങ്കിൽ നിർത്തേണ്ടി വരും. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ അഡ്വാൻസ് ആയിട്ട് ക്ലച്ച് പെഡലിലേക്ക് കാലെടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ പോകുന്നു. ഇനി നിങ്ങൾ നോക്കുക, നമുക്ക് ഇവിടെ ഇവിടുന്ന് ചെറിയൊരു തിരിവ് ഈ ഒരു റോഡിലേക്കുണ്ട്, റൈറ്റ് സൈഡിലേക്കുണ്ട്. ഇവിടെയൊക്കെ നമുക്ക് തേർഡ് ഗിയറിൽ ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് പോയാൽ മതി. ഇനി നിങ്ങളെ ഞാൻ ഒരു ജംഗ്ഷനോട് കൂടിയ ഒരു റോഡിൽ നിന്ന് ലെഫ്റ്റ് സൈഡിലേക്കുള്ള ഒരു വളവ് എടുക്കുന്നത് നിങ്ങളെ ഞാൻ പ്രോപ്പറായിട്ടൊന്ന് കാണിച്ചു തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കുറേ കൂടി ഐഡിയ കിട്ടും. ഇപ്പോൾ സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഗിയർ ഒന്ന് ഡൗൺ ചെയ്തു, റോഡ് സ്ട്രെയിറ്റ് ആണ്, ക്ലച്ച് പിടിക്കുന്നു, ദേ തേർഡ് ഗിയറിലേക്ക് ഇടുന്നു, വീണ്ടും റോഡ് സ്ട്രെയിറ്റ് ആണ്, ക്ലച്ച് പിടിക്കുന്നു, ഫോർത്ത് ഗിയറിലേക്ക് ഇടുന്നു. ഇപ്പം നാലാമത്തെ ഗിയറിൽ നമ്മുടെ വണ്ടി ഇങ്ങനെ പോവാണ്. ഇനി ഇവിടെ നിങ്ങൾ നോക്കുക, മുന്നിലായിട്ട് ചെറിയൊരു വളവ് നമുക്ക് കാണാം. ഓക്കെ,
ഈ വളവിൽ നമുക്ക് ജസ്റ്റ് ഇത് ബ്രേക്കേ കാല് മതി. നിങ്ങൾ നോക്കിയാൽ ജസ്റ്റ് ഞാൻ ബ്രേക്കേ കാല് വെച്ചേക്കാണ്. എന്നാൽ ഇങ്ങനെ പോകുന്ന സന്ദർഭത്തിൽ അവിടുന്ന് ഒരു വണ്ടി വരും, കയറി വരും എന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിനോടൊപ്പം ജസ്റ്റ് ക്ലച്ചിലേക്കും കൂടെ കാലെടുത്ത് വെക്കുക. ഓക്കെ, ഒരു വണ്ടി വന്നു കഴിഞ്ഞാൽ നമുക്ക് വണ്ടി സൈഡിലേക്കൊന്ന് ഒതുക്കണം, അല്ലെങ്കിൽ ഇപ്പം നമ്മൾ ഫോർത്ത് കയറി പോകുമ്പോൾ ഗിയർ ഒന്ന് ഡൗൺ ചെയ്ത് കൊടുക്കണം. അതിനൊരു മുൻകരുതൽ എന്ന നിലയിൽ നമ്മൾ നേരത്തെ ക്ലച്ചിലേക്ക് വരാനായിട്ട് ശ്രമിക്കണം. അപ്പം ഇറക്കത്തോടു കൂടിയ വളവിൽ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി. ഇനി കയറ്റത്തോടു കൂടിയൊരു വളവാണെങ്കിലോ നിങ്ങൾ നോക്കുക, ഞാൻ നേരത്തെ എൻ്റെ കാല് ക്ലച്ച് പെഡലിലേക്ക് വരികയാണ്. ഇപ്പം ലെഫ്റ്റ് ടേൺ ആണ് എടുക്കേണ്ടത്, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, ലെഫ്റ്റ് ടേൺ എടുക്കാനായിട്ട് ഞാനിത് ക്ലച്ച് പെഡലിലേക്ക് വന്നേക്കാണ്. എന്നിട്ട് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഞാനിത് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിയാണ്. നിങ്ങൾ നോക്കിക്കേ, അപ്പം കയറ്റത്തോടു കൂടിയ നമ്മളൊരു വളവ് എടുക്കുന്ന സമയത്ത് നല്ല കയറ്റത്തോടു കൂടിയ ഒരു വളവ് ലെഫ്റ്റ് ടേണോ അല്ലെങ്കിൽ റൈറ്റ് സൈഡിലേക്ക് ടേണോ ഒരു ജംഗ്ഷനിൽ എടുക്കുന്ന സമയത്ത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മളുടെ കാല് ക്ലച്ചിലുണ്ടായിരിക്കണം. ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്തിട്ട് വണ്ടി മൂവ് ആകുന്ന സമയത്ത് നമ്മളുടെ കാല് ക്ലച്ച് പെഡലിൽ ഉണ്ടായിരിക്കണം. കാരണം ചിലപ്പോൾ നമ്മളൊന്ന് തിരിഞ്ഞു വരുമ്പോഴായിരിക്കും ഒരു വണ്ടി കയറി വരുന്നത്. ആ ഒരു സമയത്ത് നമുക്ക് പെട്ടെന്ന് വണ്ടി ഒന്ന് ചവിട്ടി നിർത്താനായിട്ട് എന്ത് ചെയ്യുക, കൃത്യമായിട്ട് നിങ്ങൾ അങ്ങനെയുള്ള വളവുകളിൽ കാലൊന്ന് എടുത്ത് വെക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ക്ലച്ചിൽ നിന്നൊന്ന് റിലീസ് ചെയ്ത് വണ്ടി മൂവ് ആയി കഴിഞ്ഞാൽ നമ്മളുടെ കാല് ഒന്ന് ക്ലച്ച് വെച്ചേക്കുക, അവിടെ സേഫ് ആയതിന് ശേഷം മാത്രം തിരിയാനായിട്ട് ശ്രമിക്കുക. ഇനി എപ്പോഴാണ് നമുക്കൊരു വളവിൽ ക്ലച്ച് ഫുള്ള് ചവിട്ടി നമ്മളൊരു ടേൺ എടുക്കേണ്ടത്, ഇത് പല ആൾക്കാർക്കും സംശയമായിട്ടുള്ളൊരു കാര്യമാണ്. അത് നിങ്ങൾക്ക് ഞാൻ പറയാം. അതായത് നമ്മൾ ഒരു നല്ല യു ടേൺ എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരികയാണ്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നമുക്ക് ബ്രേക്ക് മാത്രം യൂസ് ചെയ്തിട്ട് തിരിയാൻ കഴിയത്തില്ല. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് ഫുള്ള് ചവിട്ടിയിട്ട് യു ടേൺ എടുക്കുക. അതൊരു ഇറക്കത്തോട് കൂടിയ റോഡ്, അവിടെയാണ് നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടിയിട്ട് നമ്മൾ ടേൺ എടുക്കേണ്ടത്. ഇപ്പം നിങ്ങളെ ഞാൻ അതൊന്ന് കാണിച്ചു തരാം. ഇപ്പം ഞാൻ തേർഡ് ഗിയറിൽ വരികയാണ്, എൻ്റെ കാലിൽ ബ്രേക്ക് വരുന്നു, ക്ലച്ച് ഓടുന്നു, അതിനുശേഷം ഞാനിത് ക്ലച്ചും ബ്രേക്കും ചവിട്ടി ഇത് വണ്ടി ഇവിടെ സ്ലോ ചെയ്യുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇവിടെ നിന്ന് എനിക്ക് ലെഫ്റ്റ് ടേൺ ആണ് എടുക്കേണ്ടത്. ഇറക്കത്തോടു കൂടിയ ഒരു ജംഗ്ഷനിലാണ് ഞാൻ വണ്ടിയുമായിട്ട് വന്ന് നിൽക്കുന്നത്. എനിക്ക് ഇങ്ങോട്ട് ടേൺ എടുക്കണം. ഇങ്ങോട്ട് ടേൺ എടുക്കുന്ന സമയത്ത് എനിക്ക് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തിട്ട്, അതായത് ഈ ക്ലച്ച് മാത്രം മാറ്റിയിട്ട്, ക്ലച്ചിൽ നിന്ന് മാത്രം മാറ്റിയിട്ട്, ഇപ്പം ഞാൻ ഗിയർ ന്യൂട്രാക്കി അതുകൊണ്ട് വണ്ടി ഓഫ് ആകത്തില്ല, ബ്രേക്ക് മാത്രം ഇങ്ങനെ വെച്ചേക്കാണ്. അതായത് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് എനിക്ക് ഈ ടേൺ എടുക്കാൻ കഴിയത്തില്ല. കാരണം ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്താണ് ഞാൻ ഈ ടേൺ ലെഫ്റ്റ് എടുക്കുന്നതെങ്കിൽ കൃത്യമായിട്ട് എൻ്റെ വണ്ടി ഗിയറിൽ കിടക്കുന്നതുകൊണ്ട് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകും. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താണെന്ന്, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ പ്രോപ്പറായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് കൊടുക്കുന്നു, അല്ലെങ്കിൽ നമുക്കൊരു സെക്കൻഡ് ഗിയറിലാണെങ്കിലും ടേൺ എടുക്കാം. ഇപ്പം സെക്കൻഡ് ഗിയറിലേക്ക് ഞാൻ ഇങ്ങനെ ടേൺ എടുക്കാനായിട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, ഫുൾ ക്ലച്ച് ചവിട്ടുന്നു. നല്ല ടേണുകളാണെങ്കിൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിച്ചിട്ട് ഇതേ ബ്രേക്കിൽ കാല് വെച്ചുകൊണ്ട് നമ്മളിതേ ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ഇട്ടിട്ട് ഈ ടേൺ എടുക്കുകയാണ്. നിങ്ങൾ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ എനിക്കിവിടെ ക്ലച്ച് ചവിട്ടിയേക്കുന്നതുകൊണ്ട് എത്ര വേണമെങ്കിലും എൻ്റെ ഇഷ്ടാനുസരണം എനിക്ക് വണ്ടിയുടെ വേഗത ഇവിടെ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ കഴിയും. നിങ്ങൾ നോക്കുക, വണ്ടിയുടെ വേഗത ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നു. എന്നിട്ട് ഈ വളവ് ഏകദേശം റെഡിയായി. ഇപ്പം നിങ്ങൾ നോക്കുക, വീണ്ടും ഇവിടെ ഒരു വളവാണ്. അപ്പോൾ എൻ്റെ കാല് എന്താണ്, പൂർണ്ണമായിട്ട് ക്ലച്ചിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ പൂർണ്ണമായിട്ട് ക്ലച്ച് ചവിട്ടണം. എന്നിട്ട് റോഡ് സ്ട്രെയിറ്റ് ആയി കഴിയുമ്പോൾ എന്ത് ചെയ്യണം, ക്ലച്ചിൽ നിന്ന് കാലെടുക്കുക. എന്നിട്ട് പിന്നീട് നമ്മൾ ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്തിട്ട് വണ്ടി പോവുക. ഇപ്പം നിങ്ങളെ വീണ്ടും ഒരു ഉദാഹരണം കാണിക്കാം. ഇത് ഇവിടെ നല്ലൊരു വളവ് വരുവാണ്. ഇവിടെ ഞാനിത് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് ഇത് നമുക്ക് ബ്രേക്ക് മാത്രം പോകാം. നിങ്ങൾ നോക്കി, ചെറിയ വളവാണ്, കണ്ടോ, ബ്രേക്ക് മാത്രം ഇങ്ങനെ പോകാം, ഒരു തരത്തിലുള്ള പ്രോബ്ലവും ഇല്ല. പക്ഷേങ്കിൽ ഇവിടെ വളവിൻ്റെ അളവ് കൂടുതലാണെങ്കിൽ, അതായത് നല്ല ടേണുകളാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, നിങ്ങൾ ബ്രേക്കിനോടൊപ്പം ക്ലച്ചും കൂടെ ചവിട്ടിയിട്ട് ആ ടേണുകൾ പ്രോപ്പറായിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം നമുക്ക് വണ്ടി ഓഫ് ആകാതെ എടുക്കാനായിട്ട് കഴിയും. അപ്പം ഇതിൽ നിന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഇത്രയേ ഉള്ളൂ, നമ്മളൊരു വണ്ടി ഡ്രൈവ് ചെയ്ത് പോകുന്ന സമയത്ത് നമുക്ക് ക്ലച്ച് ഏതൊക്കെ വളവുകളിൽ യൂസ് ചെയ്യാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു ഇറക്കത്തോടു കൂടിയ നല്ല ടേണുകൾ എടുക്കേണ്ട വളവ് വന്നു കഴിഞ്ഞാൽ ഫുൾ ക്ലച്ചിലും ബ്രേക്കിലും തന്നെ വന്ന് നിങ്ങൾ ടേൺ എടുക്കുക. എന്നാൽ ഒരു കയറ്റത്തോടു കൂടിയ ഒരു വളവ് വരുന്ന സമയത്ത് നമുക്ക് എന്ത് ചെയ്യാം, നമുക്കവിടെ ക്ലച്ചിൽ ജസ്റ്റ് നേരത്തെ കാലൊന്ന് എടുത്ത് വെച്ചാൽ മതി. അതായത് ഓപ്പോസിറ്റ് വരുന്ന വണ്ടികളെ നമുക്ക് കാണാൻ പറ്റാത്ത ഒരു വളവുകളാണ് കയറ്റത്തുള്ളതെങ്കിൽ നമ്മൾ ജസ്റ്റ് കാലെടുത്ത് ക്ലച്ച് പെഡലിൽ വെച്ചാൽ മതി. ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമ്മൾ ക്ലച്ച് ചവിട്ടിയിട്ട് വണ്ടിയെ ഒന്ന് സ്ലോ ചെയ്താൽ മതി. ഇല്ലെങ്കിൽ ആക്സിലറേഷൻ കൊടുത്ത് തന്നെ നിങ്ങൾക്ക് ആ വളവ് തിരിഞ്ഞ് പോകാനായിട്ട് കഴിയുന്നതാണ്. ഇനി ഒരു നിരപ്പ് റോഡിൽ വരുന്ന വളവാണെങ്കിലോ, അവിടെ നമുക്ക് ജസ്റ്റ് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് അത്തരത്തിലുള്ള വളവുകൾ എടുക്കാനായിട്ട് കഴിയും. പിന്നെ ചില റോഡുകളിൽ വരുന്ന വളവുകൾ നമുക്ക്, അതായത് ഇറക്കം കൂടിയ റോഡുകളിൽ വരുന്ന ചില വളവുകളും നമുക്ക് ജസ്റ്റ് ബ്രേക്ക് മാത്രം കൺട്രോൾ ചെയ്ത് തിരിയാനായിട്ട് കഴിയുന്നതാണ്. ഇപ്പം അതിന് ഞാനൊരു ഉദാഹരണം കൂടെ പറഞ്ഞുകൊണ്ട് വീഡിയോ നിർത്താം. അതായത് ഇപ്പം നിങ്ങൾ നോക്കുക, ഇവിടെ നല്ലൊരു വളവാണ്, ഇറക്കത്താണ് വരുന്നത്, തേർഡ് ഗിയറിലാണ്. ഇവിടെ എനിക്ക് ക്ലച്ചിൻ്റെ ആവശ്യമില്ല, ജസ്റ്റ് ബ്രേക്ക് മാത്രം ഇതേ ഇവിടെ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് വണ്ടി ഇങ്ങനെ സ്ലോ ചെയ്തുകൊണ്ട് ഈ ചെറിയൊരു വളവ് എനിക്ക്
ഈസി ആയിട്ട് ടേൺ എടുക്കാം. അപ്പം ചെറിയ ഇറക്കങ്ങളോട് കൂടിയ വളവുകളാണെങ്കിൽ നമുക്ക് ബ്രേക്ക് മാത്രം മതി. നല്ല കുത്തനെയുള്ള ഇറക്കത്ത് വരുന്ന നല്ല യു ടേൺ പോലെയുള്ള വളവുകളാണെങ്കിൽ നമുക്ക് അവിടെ ക്ലച്ചും കൂടെ ഫുള്ള് ചവിട്ടിക്കൊണ്ടേ ഒരു വണ്ടിയെ തിരിക്കാനായിട്ട് കഴിയത്തുള്ളൂ. നിരപ്പത്തുള്ള റോഡുകളിലുള്ള വളവുകളാണെങ്കിലും ജസ്റ്റ് ബ്രേക്കിൽ മാത്രം കാല് വെച്ചുകൊണ്ട് സ്ലോ ചെയ്തെടുക്കുക. കയറ്റത്ത് വരുന്ന വളവുകൾ എന്ത് ചെയ്യണം, ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് തന്നെ ടേൺ എടുക്കുക. മുൻവശം കാണാൻ പറ്റാത്ത കയറ്റത്തോട് കൂടിയ നല്ല ടേണുകളാണെങ്കിൽ ജസ്റ്റ് ആക്സിലറേഷൻ കൊടുത്ത് നമ്മൾ തിരിയുന്ന സാഹചര്യത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, ക്ലച്ച് പെടലേ കാല് വെച്ചേക്കുക. ഇപ്പം നിങ്ങൾ നോക്കി, ഇവിടെ നല്ലൊരു ടേണാണ്. ഈ ടേൺ എനിക്ക് എടുക്കുമ്പോൾ ഫുൾ ക്ലച്ചും ബ്രേക്കുമേ പറ്റത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ ഇന്നത്തെ വീഡിയോയിൽ നിന്ന് കിട്ടിയെന്ന് കരുതുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ഒപ്പം ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. വീണ്ടും നമുക്ക് പുതിയൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ഓക്കെ, ബൈ.